ഹായ് ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ ഫരിഹയുടെ ഈദ് ഡ്രസ്സ് അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാവർക്കും പർച്ചേസ് ചെയ്തത് പാലക്കാട് പ്രീതി സിൽക്സ് എന്നാണ്. നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പാലക്കാട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ പ്രീതി സിൽക്സിലൊന്ന് പോയി ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഡ്രസ്സ് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് നോക്കാൻ പോകുന്നത് ഫരിയയ്ക്ക് ഗിഫ്റ്റ് കിട്ടിയൊരു ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഫരിയയുടെ ആൻറ്റി അങ്കിളും ഗിഫ്റ്റ് ചെയ്ത ഡ്രസ്സാണ് അവൾക്ക് ഇതിന്. അപ്പോൾ ഇത് കോട്ടൻ്റെ ഫുൾ ലെങ്ത്തുള്ള ഒരു ഡ്രസ്സാണ്. വളരെ കുട്ടികൾക്കൊക്കെ വളരെ കംഫർട്ടബിളായിട്ട് ഇടാൻ പറ്റുന്നൊരു ഡ്രസ്സാണ്. അല്ലേ, സ്ലീവിൽ ലേസൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുള്ള സ്ലീവാണിത്. പേഴ്സണലി എനിക്ക് ഈ ഡ്രസ്സ് നന്നായിട്ട് ഇഷ്ടമായി. അല്ലേ, ഞാൻ ഫുൾ ലെങ്ത്ത് കാണിച്ചു തരാം. കണ്ടോ, ഫുൾ ലെങ്ത്തായിട്ട് ഒരു കുഞ്ഞു ഡ്രസ്സ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു ഗ്രീൻ കളറിലാണ് വരുന്നത്, ഒരു ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ. അതേപോലെ തന്നെ അതിൽ ചെറുതൊരു ഗോൾഡൻ, എന്താ പറയുക, ഗോൾഡൻ ഡിസൈനാണ് വരുന്നത്. ഒരു ലീഫിൻ്റെ ഡിസൈൻ പോലെയാണ്. പുറകിൽ ഹൂക്ക് ഉണ്ട്, അതുപോലെ തന്നെ സിബും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഹൂക്ക് ഇടുന്നതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിബിൽ ഈ മുടി ഉടക്കി നിൽക്കില്ല. അതാണൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ രണ്ട് സൈഡും ടൈ കൊടുത്തിട്ടുണ്ട്. അത് സൈഡല്ല, സിബിൻ്റെ രണ്ട് സൈഡായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ഹിപ്പിൽ ഓൾറെഡി ഒരു ഇലാസ്റ്റിക്കിൻ്റെ പോലത്തെ ഒരു ചെറിയ ഇലാസ്റ്റിക്കായിട്ട് ഒരു 4 to 5 ലെയേഴ്സ് ഓഫ് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഹിപ്പിൽ കംഫർട്ടബിളായിട്ട് നിന്നോളും. അപ്പോൾ ജസ്റ്റ് ഒരു ടൈ ആ ഡ്രസ്സിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അവർ കൊടുത്തിരിക്കുകയാണ്. കണ്ടില്ലേ, ഇലാസ്റ്റിക് ഉണ്ട് അതിൽ. എക്സ്ട്രാ ഒരു ടൈൻ്റെ ആവശ്യമില്ല, പക്ഷെ എന്നാലും രസമാണ്. ഇതൊരു 4 ലെയേഴ്സ് ഉണ്ടെന്ന് തോന്നുന്നു. ഫസ്റ്റ് നമ്മുടെ ഡ്രസ്സിൻ്റെ ക്ലോത്ത്, പിന്നെ അകത്തൊരു ലൈനിങ്, ദെൻ അതിൻ്റെ അകത്തൊരു കോട്ടൻ്റെ ലൈനിങ് ആണ് കൊടുത്തിരിക്കുന്നത്, യൂഷ്വലി എല്ലാ ഡ്രസ്സുകളിലും വരുന്ന പോലെ. അപ്പോൾ ഈ കോട്ടൻ്റെ ലൈനിങ്ങിൽ അവർ ഏറ്റവും താഴെയായിട്ടാണ് ഈ മെഷ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുറച്ചിങ്ങനെ ഫ്ലെയർ ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ പകുതിയിൽ ഏറ്റവും താഴെ ഒരു 3 to 4 സെൻറ്റിമീറ്റേഴ്സ് ബോർഡറിലായിട്ടാണ് ഈ മെഷ് വെച്ചിരിക്കുന്നത്. അല്ലേ, ഡ്രസ്സ് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഡ്രസ്സിലോട്ട് പോവാം. അടുത്തതാണ് അവളുടെ ഫേവറേറ്റ് ഡ്രസ്സ്. എന്ന് വെച്ചാൽ അവൾ ആക്ച്വലി ചോദിച്ചത് വൈറ്റ് കളർ ബ്രൈഡിൻ്റെ ഡ്രസ്സായിരുന്നു ചോദിച്ചത്. പക്ഷേ വൈറ്റ് കളർ ബ്രൈഡിൻ്റെ ഡ്രസ്സ് അവളുടെ സൈസിന് അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ നോക്കാം നെക്സ്റ്റ് ഡ്രസ്സ്. യെസ്, ഹിയർ വി ഗോ. അപ്പോൾ ഇതാണ് ഫരിയൻ്റെ ഈദിൻ്റെ ഡ്രസ്സ്, നമ്മൾ എടുത്ത ഡ്രസ്സ്. ഒരു എന്താ പറയുക, പീച്ച് ഷെയ്ഡിൽ വരുന്നതാണ്, ഒരു പിങ്കിഷ് പീച്ച്. അപ്പോൾ അത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. നല്ല എലഗൻ്റ് ആയിട്ടുള്ള ഫുൾ ലെങ്ത്ത്, ഫ്ലോർ ലെങ്ത്തുള്ള ഡ്രസ്സാണ്. സ്ലീവ് ഉണ്ട്, വേണമെങ്കിൽ നമുക്ക് അറ്റാച്ച് ചെയ്യാം. അതിൽ തന്നെ ഉണ്ട്, നെറ്റിൻ്റെ സ്ലീവാണ്. അപ്പോൾ കുട്ടിയല്ലേ, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നുന്നു. കണ്ടില്ലേ താഴെ. അതുപോലെ തന്നെ നല്ലൊരു ബോ വിത്ത് ഒരു ചെറിയൊരു സ്റ്റോണിൻ്റെ ഒരു ബട്ടൺ പോലെ കൊടുത്തിട്ട് അതിലാണ് ബോ കൊടുത്തിരിക്കുന്നത്. ഇതിലും സെയിം തന്നെയാണ്, ഹൂക്കുണ്ട്. പിന്നെ അതേപോലെ തന്നെ സിപ്പും അവൈലബിൾ ആണ്. പിന്നെ രണ്ട് സൈഡ് ടൈ, അത് കുറച്ച് ലെങ്ത്ത് കുറച്ചുണ്ടായിരുന്നു, കുറച്ചുകൂടെ ഭംഗിയായിരുന്നു തോന്നുന്നു ടൈക്ക്. അപ്പോൾ രണ്ട് സൈഡ് ടൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല എലഗൻ്റ് ആയിട്ടുള്ള ഇത്. ഈ ബോ വരുന്നത് ശരിക്കും എന്താ പറയുക, സാറ്റിൻ ക്ലോത്തിലാണ് വരുന്നത്. അപ്പോൾ നെറ്റും സാറ്റിനും ആക്ച്വലി ഒരു നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതിലും ഒരു 4 ലെയേഴ്സ് ഓഫ് ക്ലോത്ത് ഉണ്ട്. അവർ കോട്ടൻ്റെ ലൈനിങ്ങാണ് ഏറ്റവും അകത്ത് വരുന്നത്. അതിൻ്റെ മുകളിലൊരു സാറ്റിൻ്റെ തന്നെ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 1075 ആണ് ഇതിൻ്റെ പ്രൈസ്. 1075 റുപ്പീസ്. അപ്പോൾ ഒരു 1000 റുപ്പീസിന് ഇത് കുട്ടികൾക്ക് ഒരു സെലിബ്രേഷൻ പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡ്രസ്സാണ്. കണ്ടില്ലേ, ഫുൾ ലെങ്ത്ത്, നല്ല ഫ്ലെയർ ആയിട്ട് നിൽക്കുന്നത്. ഫരിയ കുറച്ച് മെലിഞ്ഞ കുട്ടിയായതുകൊണ്ട് കുറച്ച് ഇടുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും തോന്നുന്നു.
റൗണ്ട് നെക്കാണ് വരുന്നത്. പിന്നെ ഈ സാരിയുടെ പ്ലീറ്റ്സ് പോലെ ഒരു സൈഡ് നെറ്റ് കൊടുത്തിട്ട് അതിൽ കുറച്ച് സ്റ്റോണിൻ്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സാധാരണ ഈ സാരീസിലും ഷോൾസിലൊക്കെ വരുന്ന സ്റ്റോൺസ് പോലെ അല്ലേ. ഈ ബോലുള്ള സ്റ്റോണും ആ സൈഡ് പ്ലീറ്റ്സിൽ വരുന്ന ആ സ്റ്റോണുമാണ് ഇതിൻ്റെ ആകെയുള്ളൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഒരുപാട് വർക്കുള്ള ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ അത് അവർക്ക് അൺകംഫർട്ടബിൾ ആയിരിക്കും ഇടാനായിട്ട്. അപ്പോൾ ഇങ്ങനത്തെ ആകുമ്പോൾ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആണെന്ന് തോന്നുന്നു. പിന്നെ ഈ ഡ്രസ്സിൽ എനിക്ക് ഒരു ചേഞ്ചെന്ന് എനിക്ക് വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചത് ഈ 2 സൈഡുള്ള ഈ ടൈ ഉണ്ടല്ലോ, അത് ഷിഫോണിൻ്റെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ കാണാൻ ഭംഗി ഉണ്ടാവുമായിരുന്നു. ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. തീർച്ചയായിട്ടും വരുന്ന വീഡിയോസൊക്കെ തീർച്ചയായിട്ടും കാണണം. താങ്ക് യു സോ മച്ച്.